ഹലോ ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് സ്കൂളുകൾ, ഫ്ലാറ്റ്, ഓഫീസുകൾ തുടങ്ങിയ കൊമേഴ്ഷ്യൽ പർപ്പസ് സ്ഥാപനങ്ങളിൽ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. ഇത് നിമിത്തം നമ്മൾ പലപ്പോഴും വെള്ളം കൺട്രോൾ ചെയ്യുന്നവർ ഒന്നുകിൽ വെള്ളത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താറുണ്ട്. ഇതുമൂലം കൂടുതൽ വെള്ളത്തിൻ്റെ ക്ഷാമം അവിടെ ഉണ്ടാകാറുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ വെള്ളത്തിൻ്റെ ക്ഷാമം ഉണ്ടാകാതിരിക്കാൻ പാലിക്കേണ്ട ചില നിർദ്ദേശങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ വയ്ക്കുന്ന നിയന്ത്രണങ്ങൾ പലതും നെഗറ്റീവ് റിസൾട്ടാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. നമ്മുടെ ഈ ചാനലിനെ നിങ്ങളെല്ലാവരും ലൈക്കുകൾ കൊണ്ട്, ഷെയറുകൾ കൊണ്ടും, അതോടൊപ്പം തന്നെ ആദ്യമായി വീഡിയോ കാണുന്നവർ ഒരു സബ്സ്ക്രൈബ് കൊണ്ടും സപ്പോർട്ട് ചെയ്യുക. തുടർന്നും നിങ്ങൾ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുക. ഉപകാരപ്രദമായ പല വീഡിയോസും നമ്മുടെ ചാനലിൽ കൂടെ വരാറുണ്ട്. അതെല്ലാം കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പലപ്പോഴും നമ്മൾ നിയന്ത്രണം ഏർപ്പെടുത്തുമ്പോൾ ആദ്യം ചെയ്യുന്നത് നമ്മൾ സാധാരണ പവർ കട്ട് ചെയ്യുന്നത് പോലെ വെള്ളവും കട്ട് ചെയ്യാറുണ്ട്. അതായത് ഒരു നിശ്ചിത സമയത്തേക്ക് വെള്ളം നമ്മൾ പമ്പ് സെറ്റ് ഓഫാക്കി ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ ടാങ്ക് കാലിയാക്കി ഇട്ടുകൊണ്ട് ഒരു നിയന്ത്രണം ചില സ്ഥലങ്ങളിൽ ഏർപ്പെടുത്തുന്നതായിട്ട് കാണാൻ കഴിഞ്ഞു. അപ്പോൾ അത്തരം നിയന്ത്രണങ്ങൾ നെഗറ്റീവ് ഫലമാണ് ഉണ്ടാകുന്നത്. അത് എങ്ങനെയെന്ന് വെച്ചാൽ, നമ്മൾ വെള്ളം കട്ട് ചെയ്യുന്ന സന്ദർഭങ്ങളിൽ പലരും ഇന്നത്തെ കാലം അറിയാമല്ലോ, എല്ലാവരും തിരക്ക് പിടിച്ച ജീവിതമാണ്. അപ്പോൾ പല സ്ഥലത്തും സംഭവിക്കാറുള്ളത് ടാപ്പ് ഓണാക്കി വയ്ക്കും, അതിനുശേഷം അവർ മറന്നുപോകും. അതായത് ബക്കറ്റൊക്കെ വെച്ചിട്ട് ടാപ്പ് ഓൺ ചെയ്ത് വയ്ക്കും. വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് വരുമ്പോൾ പലരും ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർ മിക്കവാറും പേര് ചെയ്യുന്നത് അതാണ്, വെള്ളം ടാപ്പ് ഓണാക്കി വയ്ക്കും. അപ്പോൾ അത് നിമിത്തം നമുക്ക് വെള്ളം വന്നു കഴിഞ്ഞാൽ ധാരാളം വെള്ളം നഷ്ടപ്പെട്ടു പോകാം. അതായത് ചിലപ്പോൾ നിശ്ചിത സമയത്ത് ഈ ടാപ്പ് അടയ്ക്കണമെന്നില്ല, അങ്ങനെ ധാരാളം വെള്ളം ഒഴുകി പോകാം. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് നമ്മൾ അല്പം ലാഭത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുറച്ച് വെള്ളം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, വെള്ളം ലാഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൃത്യം സമയത്ത് വെള്ളം നിറയ്ക്കാതെ കാലിയാക്കി ഇടുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ വെള്ളം നമുക്ക് നഷ്ടപ്പെടാൻ കാരണമായേക്കാം. ഇത് ഒന്നാമത്തെ കാരണം. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ ഒരിക്കലും വെള്ളം കട്ട് ചെയ്യാൻ ശ്രമിക്കരുത്. വെള്ളം യഥാസമയം ടാങ്കിൽ നിറയ്ക്കുക. കറക്റ്റായി കൃത്യമായിട്ട് വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് ആവശ്യമായ ബോധവൽക്കരണം, വെള്ളം കൺട്രോൾ ചെയ്യാനുള്ള ബോധവൽക്കരണം മാത്രമാണ് കൊടുക്കേണ്ടത്. അല്ലാതെ വെള്ളം ഒരിക്കലും കട്ട് ചെയ്യാൻ പാടില്ല. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, വെള്ളം ഇതുപോലെ നഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു മാർഗം എന്നുള്ളത് നമ്മൾ കൃത്യമായി മെയിൻ്റനൻസ് ചെയ്യുക എന്നുള്ളതാണ്. പല ടാപ്പുകളിലും ലീക്ക് ചെറിയ കാലക്രമേണ പല ചെറിയ ലീക്കുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഓരോ തുള്ളി അല്പം പല തുള്ളി പെരുവെള്ളം എന്ന കണക്കെ നമുക്ക് വെള്ളം നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ആയതിനാൽ തന്നെ നിശ്ചിത കാലയളവിൽ മെയിൻ്റനൻസ് വർക്കുകൾ പൂർണ്ണമായിട്ട് ആ ബിൽഡിംഗ് മുഴുവനായിട്ട് മെയിൻ്റനൻസ് വർക്കുകൾ നടത്താൻ ശ്രമിക്കുന്നതിലൂടെ നമുക്ക് വെള്ളത്തിൻ്റെ ചോർച്ച ഒരു പരിധിവരെ നമുക്ക് തടയാൻ സാധിക്കും. അതിലൂടെ നമുക്ക് വെള്ളം ലാഭിക്കാം. മൂന്നാമതായിട്ട്, അനാവശ്യമായ ടാപ്പുകളും മറ്റും ബിൽഡിങ്ങിലുണ്ടോ എന്ന് പരിശോധിക്കുക. അനാവശ്യമായിട്ട് ഉള്ള ടാപ്പുകൾ എല്ലാം തന്നെ നമ്മൾ നീക്കം ചെയ്തുകൊണ്ട് അവിടെ പ്ലഗ് പോയിൻ്റ് ഇട്ട് സ്ഥിരമായിട്ട് അടച്ചു വയ്ക്കുക എന്നുള്ളതാണ് മൂന്നാമത് നമ്മൾ ചെയ്യേണ്ട കാര്യം. അനാവശ്യമായ ടാപ്പുകളിലൂടെയൊക്കെ അനാവശ്യമായിട്ട് വെള്ളം ചിലവായി പോകാൻ സാധ്യതയുണ്ട്. നാലാമത് പറയുവാനുള്ളത്, നമ്മൾ ഇത്തരം സ്ഥാപനങ്ങളിൽ സ്ഥിരമായിട്ട് ഒരു പ്ലംബറിനെ നിശ്ചയിച്ചിരിക്കുന്നത് ഒരു വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ പരിശോധനകൾ നടത്തുക. ഇപ്പം മിക്കവാറും ക്ലോസറ്റ് വഴി വെള്ളം ചോർന്നു പോകാൻ സാധ്യതയുണ്ട്. അതായത് ഫ്ലഷ് ടാങ്കിൽ നിന്നും ഫ്ലഷ് സ്വിച്ച് കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞാൽ
ക്ലോസറ്റിലേക്ക് വെള്ളം പോകാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള ഇത് ഉണ്ടോ എന്നുള്ള കാര്യം, ഒരു മാസത്തിലൊരിക്കലെങ്കിലും എല്ലാ ഫ്ലാറ്റുകളിലും എല്ലാ റൂമുകളിലും അല്ലെങ്കിൽ ഓഫീസുകളിലാണെങ്കിൽ എല്ലാ ബാത്റൂമുകളിലും കയറി പരിശോധിക്കാൻ ഉള്ള ഒരു സംവിധാനം ഒരുക്കുന്നതിലൂടെ നമുക്ക് വെള്ളം അനാവശ്യമായി പോകുന്നത് തടയാൻ സാധിക്കും. അഞ്ചാമതായിട്ടുള്ളത് നമ്മുടെ ടാങ്ക് വെള്ളം സേവ് ചെയ്തിടുന്ന സംഭരണികൾ കൃത്യമായ ക്ലീനിങ് നടത്തുക എന്നുള്ളതാണ്. കൃത്യമായി ക്ലീനിങ് നടത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ പൊടികൾ അടിഞ്ഞുകൂടി ധാരാളം വെള്ളത്തിൽ ധാരാളം പൊടികൾ കലർന്ന് വെള്ളം അശുദ്ധമാകുന്നതിലൂടെ ധാരാളം വെള്ളം ആളുകൾ യൂസ് ചെയ്തേക്കാം. അതായത് നമ്മൾ ടാപ്പ് തുറക്കുമ്പോൾ ആദ്യം വരുന്നത് ഈ പൊടികളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള വെള്ളങ്ങളൊക്കെ കളയുകയാണ് പതിവ്. അങ്ങനെ വരുമ്പോൾ ധാരാളം വെള്ളം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അത്തരത്തിൽ സംഭവിക്കാതിരിക്കാൻ ഈ ടാങ്ക് സംഭരണികൾ നമ്മൾ കൃത്യമായ ടൈമിൽ ക്ലീൻ ചെയ്തിടുകയാണെങ്കിൽ നല്ല ശുദ്ധമായ വെള്ളം ലഭിക്കുകയും ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്നതിലൂടെ വെള്ളം സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ ഇത്തരം കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകളിൽ ശ്രദ്ധിക്കുന്നതിലൂടെ നമുക്ക് ധാരാളമായി വെള്ളം സേവ് ചെയ്യാൻ സാധിക്കും. അതിലൂടെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. അടുത്ത് ഇനിയും ഇതുപോലെ ഒരു ഉപകാരപ്രദമായ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും തൽക്കാലത്തേക്ക് ഗുഡ് ബൈ.